ഹായ് എല്ലാവർക്കും നമസ്കാരം റോസ് പെറ്റലിലേക്ക് ഏവർക്കും സ്വാഗതം എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ അടുത്തൊരു ബെല്ലൈക്കൺ കൂടി കാണാം അതുകൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണം എൻ്റെ തംബ്നെയിൽ കണ്ടപ്പോൾ എല്ലാവർക്കും തന്നെ ഇന്നത്തെ എൻ്റെ വീഡിയോയെക്കുറിച്ച് മനസ്സിലായിട്ടുണ്ടാകും അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം അപ്പോൾ അതെ ഇതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ എൻ്റെ കറ്റാർ വഴ പൂത്തു ഞാൻ ഒരുപാട് ദിവസം കൊണ്ട് ഇങ്ങനെ ആഗ്രഹിച്ചിരിക്കുന്ന ഒന്നാണ് കറ്റാർ വാഴ പൂക്കുമെന്ന് ഞാൻ കേട്ടതും ഈ അടുത്ത സമയത്താണ് അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊരു വീഡിയോ ചെയ്തിടാമെന്ന് വിചാരിച്ചു ഞാൻ പ്രതീക്ഷിച്ചത് ആ രണ്ട് വലിയ കറ്റാർ വാഴ പൂക്കുമെന്നാണ് പക്ഷേ അതുണ്ടായില്ല ഇത് ഞാൻ ഇടയ്ക്ക് മാറ്റി നട്ട ഒരു രണ്ട് മൂന്ന് മാസമാവും ഇതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിലാണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു പ്രതീക്ഷിക്കാതെ ഇങ്ങനെ ഒരു നാമ്പ് ഇങ്ങനെ വരുന്നുണ്ട് അത് ഇത്രയേ ഉള്ളായിരുന്നു ആദ്യത്തേത് ഈ ഒരു പൂവ് ഇത്രയേ ഉള്ളായിരുന്നു പെട്ടെന്ന് ഒരു രണ്ടാഴ്ചയോളം എടുത്തു കേട്ടോ ഇത്രയാവാൻ അപ്പം ഞാൻ കരുതി ഇതുപോലെ എല്ലാം വിരിഞ്ഞിട്ട് വീഡിയോ ചെയ്യാമെന്ന് പക്ഷേ അതിപ്പോഴെങ്കിലും വിരിയുന്ന ലക്ഷണമില്ല എത്ര നാൾ നിൽക്കുമെന്നും എനിക്കറിയില്ല ഞാൻ സത്യത്തിൽ എനിക്ക് കറ്റാർവാഴ പൂക്കുമെന്നുള്ള അറിയില്ലായിരുന്നു സാധാരണ എല്ലായിടത്തും ഇങ്ങനെ കറ്റാർവാഴ നിൽക്കുന്നത് കണ്ടിട്ടുണ്ട് നമ്മൾ എണ്ണ കാച്ചാനും എല്ലാത്തിനുമൊക്കെ എടുക്കുന്നുണ്ട് പിന്നെ മുഖത്തിടാനും പല പല കാര്യങ്ങൾക്കൊക്കെ എടുക്കുന്നുണ്ട് പക്ഷേ ഇങ്ങനെ പൂക്കുമെന്നുള്ളത് ഞാൻ ഈ അടുത്ത സമയത്താണ് അറിഞ്ഞത് ഒരു ചേച്ചി ഇതേപോലെ കറ്റാർവാഴ വാങ്ങാൻ വന്ന സമയത്ത് ആ ചേച്ചിയാണ് പറഞ്ഞത് കറ്റാർവാഴ പൂക്കും അപ്പോൾ ഈ പൂ വച്ചിട്ട് റെസിപ്പി തയ്യാറാക്കാമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു എനിക്കറിയില്ല എന്താണെന്നുള്ളത് അപ്പോൾ ഞാനിങ്ങനെ ആ ഈ ഒരു ആഗ്രഹം ഞാനിങ്ങനെ എൻ്റെ ഒരു ഏതോ ഒരു വീഡിയോയിൽ ഞാൻ പറയുകയുണ്ടായി അപ്പോൾ എൻ്റെ ഒരു പ്രിയപ്പെട്ട ഒരു സബ്സ്ക്രൈബർ പറഞ്ഞു ചേച്ചി ഏതോ ഒരു ചാനലിൻ്റെ പേരും പറഞ്ഞായിരുന്നു അതിൽ ചേച്ചി ഒന്ന് നോക്കിയാൽ മതി എന്ന് പറഞ്ഞു അങ്ങനെ ആ ചാനൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ അതിൽ കണ്ടു പക്ഷേ ഞാനിങ്ങനെ കറ്റാർവാഴ ഫ്ലവർന്ന് കൊടുത്തപ്പോൾ തന്നെ ഒരുപാട് പേര് ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട് ഞാൻ സത്യത്തിൽ ഈ അടുത്ത സമയത്താണ് അറിയണത് കറ്റാർവാഴ പൂക്കുമെന്നുള്ളത് കാരണം നമ്മൾ പല കാര്യങ്ങളും വൈകിട്ടാണല്ലോ അറിയുന്നത് അപ്പോൾ ഞാനും വിചാരിച്ചു ഇത്രയും വർഷമായില്ലേ മറ്റേ രണ്ടും ഒരു വർഷത്തോളം ആവാറായി അതിൻ്റെ പൂവൊന്ന് കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു അപ്പോൾ അത് സാധിച്ചു നല്ല ഒരു കാണാമല്ലോ നല്ലൊരു പീച്ച് കളറാണ് നല്ല ഭംഗിയുണ്ട് കാണാൻ എനിക്ക് തോന്നുന്നു മറ്റ് രണ്ട് കറ്റാർവാഴയിലും ഒരുപാട് തൈകളായിപ്പോയി ഇതിൽ രണ്ട് തൈയെ മൊത്തം ഉള്ളൂ കേട്ടോ ഞാൻ ഇടയ്ക്ക് മാറ്റി നട്ടിട്ടുണ്ടായിരുന്നു അതുകൊണ്ടാണെന്ന് തോന്നുന്നു അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കാനുള്ളത് കഴിവതും ഗ്രോ ബാഗിൽ നടുന്നതിനെക്കാട്ടിലും നല്ലത് നമ്മൾ തറയിൽ നടുന്നത് തന്നെയാണ് കാരണം ഗ്രോ ബാഗിൽ തൈകളൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് മൂന്നോ തൈകളൊക്കെ ഒരുമിച്ച് നിൽക്കുമ്പോൾ നമ്മൾ ഒരു കറ്റാർവാഴയ്ക്ക് കൊടുക്കുന്ന വളം പോലെയല്ല ആ കൊടുക്കുന്നത് എല്ലാ തൈകൾക്കും കൂടെ കിട്ടും അങ്ങനെ വരുമ്പോൾ അത് പെട്ടെന്ന് എന്തോ നശിച്ചു പോകാനുള്ള ഒരു ചാൻസ് ഉണ്ട് കഴിവുന്നു അതിൽ തന്നെ അതിൻ്റെ ഇലകളൊക്കെ പഴുത്തു തുടങ്ങി കാരണം രണ്ടും മൂന്നും നാലും അഞ്ചും തൈകളൊക്കെയാണ് ഒരു ഗ്രോ ബാഗിൽ തന്നെ നിൽക്കുന്നത് അതുപോലെ ഗ്രോ ബാഗ് ആകുമ്പോൾ രണ്ട് വർഷത്തെ കാലാവധി നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ വെയിലും മഴയൊക്കെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കൊള്ളുമ്പോൾ അത് നശിക്കാൻ ചാൻസ് ഉണ്ട് തറയിലാകുമ്പോൾ ആ പ്രശ്നമില്ല എന്നാൽ ഫ്ലാറ്റുകളിലും ടെറസിലൊക്കെ കൃഷി ചെയ്യുന്നവർക്ക് ഗ്രോ ബാഗല്ലേ ആശ്രയിക്കാൻ പറ്റുള്ളൂ പിന്നെ ഇതേപോലെ തൈ വന്നിരുന്നാൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് മാറ്റി നടാനുള്ള ഒരു ഇതും കൂടെ ചെയ്യണം ഞാൻ തറയിൽ നടുന്നതിനെ പറ്റിയൊരു വീഡിയോ ഉടനെ തന്നെ ചെയ്യാം കാരണം അതിന് കുറച്ചൊരു മണ്ണ് സെറ്റ് ചെയ്യാനുണ്ട് കുറച്ച് ഫലഭൂഷ്ഠത ചേർത്തിട്ട് ഫലഭൂഷ്ഠയോടുള്ളൊരു മണ്ണ് നമുക്ക് തയ്യാറാക്കി എടുക്കാനുണ്ട് അതുകൊണ്ടാണ് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യുന്നത് അപ്പോൾ ആ മണ്ണുകൂടി ഇട്ട് നമ്മൾ തറയിൽ നടുന്നെങ്കിൽ നല്ല പുഷ്ടി ഓൾറെഡി വളരാൻ ഒരുപാട് ചാൻസാണ് അപ്പോൾ എന്തായാലും ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വേഗം കാണാം ഇന്ന് തന്നെ എനിക്കൊരു സന്തോഷമുള്ള കാര്യമായതുകൊണ്ട് നിങ്ങളുടെ ഒപ്പം ഷെയർ ചെയ്തതന്നേ ഉള്ളൂ അപ്പോൾ എല്ലാവർക്കും നന്ദി